ഇപ്പോൾ നൽകാൻ കഴിയുന്ന പ്രധാനപ്പെട്ട വിവരം പശ്ചിമേഷ്യ വീണ്ടും സംഘർഷഭരിതമാകുന്നു എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ രാത്രി ഇന്ത്യൻ സമയം 11:45 ജെറുസലേമിലുള്ള ഒരു യഹൂദ പള്ളിക്ക് നേരെ ഒരു ഭീകരാക്രമണം നടന്നിരിക്കുന്നു. 7 പേർ കൊല്ലപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. അതിൽ മരണസംഖ്യ ഇനിയും കൂടുമെന്നുള്ള വിവരവും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇതിനെ തുടർന്ന് ഇസ്രയേലിലുള്ള ജനങ്ങൾ വളരെ രൂക്ഷമായ പ്രതികരണവുമായി രംഗത്തെത്തി. അതുകൊണ്ട് തന്നെ നെതന്യാഹു ഇന്നലെ പറഞ്ഞത്, ജനങ്ങൾ നിയമം കയ്യിലെടുക്കരുത്, തെരുവിലിറങ്ങരുത്, പകരം ഇവിടെ പട്ടാളവും പോലീസുമുണ്ട്. ഏതായാലും ഈ പള്ളി ആക്രമിച്ച കേസിൽ ഞങ്ങൾ വെറുതെ ഇരിക്കില്ല, പ്രതികാരം ചെയ്യുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞതിന് തൊട്ടു പിന്നാലെ ഗാസ മുനമ്പിൽ വലിയ രീതിയിലുള്ള വ്യോമാക്രമണം ഇസ്രായേൽ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെയാണ് പുറത്തു വരുന്ന വിവരം. കഴിഞ്ഞ ദിവസം ഇസ്രായേലുകൾക്ക് നേരെ പാലസ്തീനുകൾ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു കമാൻഡോ റെയ്ഡ് നടന്നിരുന്നു ഈ അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ. അവിടെ നടന്ന ആ ഒരു റെയ്ഡിൽ കമാൻഡോകൾ 9 പേരെ കൊലപ്പെടുത്തി. അതിന്റെ പ്രതികാരമായിട്ടായിരിക്കണം ഈ ജെറുസലേമിലെ പള്ളിക്ക് നേരെ ആക്രമണം ഉണ്ടായതെന്നാണ് പുറത്തു വരുന്ന വിവരം. കിഴക്കൻ ജെറുസലേമിലുള്ള പാലസ്തീന്റെ വലിയ സംഘടിതമായ രീതിയിൽ പാലസ്തീനുകൾ താമസിക്കുന്ന ഇടത്തു നിന്നുള്ള 21 വയസ്സുകാരനാണ് ഈ കാറിലെത്തി ഈ പള്ളിക്ക് നേരെ നിറയൊഴിക്കുകയായിരുന്നു. ഇവിടെ ഉണ്ടായിരുന്ന സ്ത്രീകളടക്കമുള്ളവരാണ് കൊല്ലപ്പെട്ടവരെന്നാണ് പുറത്തു വരുന്ന വിവരം. ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ ഇസ്ലാമിക് ജിഹാദ്, ഒരു പുതിയ സംഘടനയാണ്. ഇസ്ലാമിക് ജിഹാദ്, ഹമാസ്, ഫത്ത തുടങ്ങിയ ഭീകര സംഘടനകളാണ് ഈ പാലസ്തീനിൽ ഇപ്പോഴത്തെ പ്രധാന പ്രശ്നങ്ങളുടെ ഒരു കേന്ദ്രം. ഹമാസ് ആയിരുന്നു ഇതിന്റെ മുൻപന്തിയിൽ നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ ഇസ്ലാമിക് ജിഹാദ് എന്നും ഫത്ത എന്ന് പറയുന്ന 2 സംഘടനകൾ കൂടി വന്നിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ നടന്ന ഈ പള്ളിക്ക് നേരെ നടന്ന ആക്രമണത്തിലും ഇസ്രായേലിന്റെ തിരിച്ചടിയിലും അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലിന് പിന്തുണയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് വെച്ചുപൊറിപ്പിക്കാൻ കഴിയില്ല എന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും പശ്ചിമേഷ്യ ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇരവാദത്തിന്റെ നാളുകൾ ഇനി ഇരിക്കുന്നതേ ഉള്ളൂ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കാരണം ഇസ്രായേലിനെ പോയി ചൊറിയുക, അവിടെ നിന്ന് കിട്ടുന്നത് വാങ്ങിക്കൂട്ടുക, പിന്നീട് ഇരവാദം പറഞ്ഞ് നാട് മുഴുവൻ നടന്ന് പിരിക്കുക എന്നുള്ള രീതിയിലേക്ക് ഇത്തരം സംഘടനകൾ മുൻപോട്ട് പോകുമ്പോൾ പശ്ചിമേഷ്യ വീണ്ടും പുകയാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഏതായാലും ജൂതന്മാരെ സംബന്ധിച്ച് അവരുടെ ആരാധനാലയങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ അവർ വെച്ച് പൊറുപ്പിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇതിനുള്ള തിരിച്ചടിയും രൂക്ഷമായിരിക്കുമെന്നാണ് പുറത്തു വരുന്ന വിവരം. ന്യൂസ് ഡെസ്ക് ന്യൂസിന്റെ മലയാളം.